എവരിവൺ. അപ്പോൾ മൂന്നാറിൽ വന്നിട്ട് ഇത് നെക്സ്റ്റ് ഡേ ആണ്. അപ്പോൾ മോർണിംഗ് വ്യൂ ഒക്കെ കാണാൻ വേണ്ടിയിട്ടും സൺറൈസൊക്കെ കാണാൻ വേണ്ടിയിട്ട് നേരത്തെ എണീറ്റു. നല്ല വ്യൂ ആയിരുന്നു, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അതൊക്കെ കഴിഞ്ഞ് റിസോർട്ടൊക്കെ ഒന്ന് ചുറ്റിക്കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ ഇതാണ് റിസപ്ഷൻ ഏരിയ. നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ ഒത്തിരി ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള ഒത്തിരി ഐറ്റംസൊക്കെ കാണാം. നല്ല റോയൽ ലുക്കാണ് കേട്ടോ കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഇവിടുന്ന് നേരെ പോയി കഴിഞ്ഞാൽ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്. എനിക്ക് ഏറ്റവും ഈ റിസോർട്ടിൽ ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം അത് ഈ വ്യൂ പോയിൻ്റ് തന്നെയാണ്. എനിക്ക് തോന്നുന്നു ഇവിടെ വരുന്ന ഒട്ടുമിക്ക ആൾക്കാർക്കും ഈ ഒരു വ്യൂ പോയിൻ്റ് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഇവിടെ വെച്ചിട്ടുള്ള ഒത്തിരി ഫോട്ടോസും വീഡിയോസും ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. നല്ലൊരു വ്യൂ ആണ് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും, അത്രയും ഭംഗിയാണ് അവിടെ നിന്നിട്ടുള്ള ഒരു വ്യൂ. ഇപ്പോൾ എൻ്റർ ചെയ്യുന്നതാണ് കേട്ടോ റെസ്റ്റോറൻറ്റ്. ഇവിടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പ്രിപ്പറേഷൻസൊക്കെ നടക്കുകയാണ്. നല്ല പച്ചപ്പ് വിരിച്ച തേയിലത്തോട്ടം തന്നെയാണ് കേട്ടോ മെയിൻ ഹൈലൈറ്റ് ആയിട്ട് നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റുന്ന ഒരു വ്യൂ. അപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നേക്കാണിപ്പോൾ. ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് ബൊഫേ ആണ് കേട്ടോ. വെൽ അറേഞ്ച്ഡ് ആൻഡ് ഒരുപാട് വെറൈറ്റി ഡിഷസ് ഉണ്ട് ഇവിടെ. നല്ല സ്പ്രെഡ്സ്, നല്ല മെയിൻ കോഴ്സ്, സാലഡ്സ്, ഡെസേർട്ട്സ് എല്ലാം നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഓരോ ദിവസം ഓരോ മെനു ആണ്. പിന്നെ ലൈവ് ദോശ കോർണറുണ്ട്.
ഞങ്ങളിപ്പോൾ വന്നിട്ടുള്ളത് ഹോർട്ടികോപ്പിൻ്റെ സ്ട്രോബെറി ഫാമിലാണ്. ഇവിടെ വലിയൊരു ഏരിയയിൽ തന്നെ സ്ട്രോബെറീസ് കൃഷി ചെയ്യുന്നുണ്ട്. നമുക്കിവിടെ വന്ന് സ്ട്രോബെറീസ് ഹാൻഡ് പിക്ക് ചെയ്തിട്ട് എടുക്കാനും വാങ്ങിച്ചുകൊണ്ട് പോകാനും ഒക്കെയുള്ള ഫെസിലിറ്റി ഉണ്ട് ഇവിടെ. അങ്ങനെയാണ് ഞാൻ അറിഞ്ഞേക്കണേ. അപ്പോൾ അതൊക്കെ നടക്കുമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞങ്ങളിങ്ങോട്ട് വന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ പ്ലാന്റ്സൊക്കെ നല്ല ചെറുതാണ്, ഗ്രോ ആയിട്ട് വരുന്നുള്ളൂ. ഇവിടെ കുറച്ച് നാൾ അടുപ്പിച്ച് മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പ്ലാന്റ്സ് ഒന്നും അത്ര ഗ്രോ ആയിട്ടില്ല. മഴ കാരണം സ്ട്രോബെറീസ് ഒന്നും പിടിച്ചിട്ടില്ല എന്നാണ് ഇവിടുത്തെ പണിക്കാർ ഞങ്ങളോട് പറഞ്ഞത്.